ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു റുബീസ് വേൾഡ്. അപ്പോൾ നമ്മുടെ പ്രീമിയം സെക്ഷനിലെ വാഷിംഗ് മെഷീനിൻ്റെ അടുത്താട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ സാധാ വാഷിംഗ് മെഷീൻസും ഉണ്ട്. പിന്നെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇവിടുത്തെ ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട് കേട്ടോ, 2 ഓപ്ഷൻ ഉള്ളതാണ്. അതായത് താഴെ നമ്മൾ തുണി അലക്കിക്കൊണ്ടിരിക്കുമ്പോൾ മേലത്തെ ഒരു ഡോറിലൂടെ നമുക്ക് തുണി ഉണക്കിയെടുക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു മെഷീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ലിപ്പിൻ്റെ അടുത്ത് നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അതാണ് പ്രത്യേകത. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ കയ്യിൽ മൊബൈൽ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമ്മളിപ്പോൾ ഓണാക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മൊബൈൽ ഉപയോഗിച്ച് നമ്മൾ എവിടെയാണോ അവിടുന്ന് നമുക്കത് ഓപ്പൺ ചെയ്യാനത് ഓണാക്കാൻ പറ്റും കേട്ടോ. അതാണ് വാഷിംഗ് മെഷീൻ്റെ പ്രത്യേകത. I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, have to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. പിന്നെ നമുക്ക് പരിചയപ്പെടാം വാഷിംഗ് മെഷീൻ കഴിഞ്ഞിട്ടുള്ളത് പിന്നെ ഫ്രിഡ്ജാണ് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ TV ഉള്ള ഫ്രിഡ്ജാണ് കേട്ടോ. ഇത് നമ്മുടെ സാധാ ഡബിൾ ഡോറൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവിടെ ഫ്രിഡ്ജ് ഉണ്ട് കേട്ടോ, ഒരു പ്രത്യേകതയുള്ള ഫ്രിഡ്ജാണ്, അതായത് TV. അപ്പോൾ നമുക്ക് കിച്ചണിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ്, നമുക്ക് കുക്കിംഗ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് ഓണാക്കിയിട്ട് നമുക്ക് കുക്ക് ചെയ്യാം. പാചകം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകതയുള്ള ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് ഫ്രിഡ്ജിൽ TV ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഇനി മുതൽ TV കണ്ടിട്ട് തന്നെ നമുക്ക് കുക്കിംഗ് ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു ക്യാമറ ഉണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ നമുക്ക് ഉപകാരമാണ്. നമ്മുടെ ഫ്രിഡ്ജിൽ ഇപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് എന്തെങ്കിലും സാധനം എത്ര ലിസ്റ്റ് ചെയ്താലും നമ്മൾ വിട്ടു പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് എന്തൊക്കെ ഉണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ അതറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ക്യാമറ ഉണ്ട്, നമ്മൾ മൊബൈലിലേക്ക് കണക്ഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാൻ പറ്റും നമ്മളിതിൽ എന്തൊക്കെ ഉണ്ട്, സ്റ്റോക്ക് ഉള്ളത് എന്താണ്, ഇല്ലാത്തത് എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മൾ അത് നോക്കി ആ ഫ്രിഡ്ജിലുള്ള ക്യാമറ വഴി നമുക്ക് അതിൻ്റെ ഉള്ളിൽ എന്താണ് ഇല്ലാത്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഓരോ ബട്ടൺ അമർത്തിയാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് നമ്മൾ ഡോറ് തുറക്കാതെ തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ അടച്ചും തുറന്നും അതിൻ്റെ ഉള്ളിലുള്ള കൂളിംഗ് നഷ്ടപ്പെടാതെയും അതുപോലെ നമുക്ക് കറണ്ട് ലാഭിക്കാനും കൂടെ പറ്റും കേട്ടോ. നമ്മുടെ കറണ്ട് ഒരു സേവിങ്ങും കൂടെ ആണ് ഇട്ടത്. പിന്നെന്താ വെച്ചാൽ ഓഫർ റണ്ണിങ് ആണ്, ഓടിക്കൊണ്ടിരിക്കുകയാണ്. EMI ഉണ്ട്, 0 ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me. പിന്നെ ഡ്രസ്സ് വെക്കുന്ന ഫ്രിഡ്ജ് കേട്ടോ. ഇനിയുള്ള ജനറേഷൻ എന്തായാലും അത്യാവശ്യമായിട്ട് വരും കേട്ടോ. ഇതിൻ്റെ ഇങ്ങേ സൈഡിൽ ഇതിൻ്റെ ലൈവ് ഡെമോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ അലക്കിയിട്ട് നമുക്ക് ഇതിൽ തന്നെ ഇത് തുണിയൊക്കെ ഉണക്കിയെടുക്കാനും പറ്റും. അങ്ങനത്തെ ഒരു പ്രത്യേകത ഉള്ളതാണ്. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കണമെന്നത് ഇതിൻ്റെ ഈ സൈഡിൽ കാണിക്കുന്നുണ്ട്. എന്തായാലേ ഇനി മുതൽ എന്തായാലും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു വിരൽത്തുമ്പിൻ്റെ ഇത് മാത്രം മതി കേട്ടോ. സ്മാർട്ട് ഫെസിലിറ്റി എന്ന് പറയാം. കണ്ണൂർക്കാർക്ക് എന്തായാലും ഇങ്ങനെ ഒരു നിക്സാൻ ഇലക്ട്രോണിക്സ് അവരുടെ നാട്ടിൽ വന്നതിൽ അഭിമാനിക്കാം കേട്ടോ. ഫ്രിഡ്ജിനുള്ളിൽ ക്യാമറ, അതുപോലെ ഡ്രസ്സ് വെക്കുന്ന ഫ്രിഡ്ജ്, എന്തിനു പറയുന്നത്, ക്യാമറ വെച്ചിട്ട് നമുക്ക് നമ്മൾ പുറത്താണെങ്കിൽ അതിനനുസരിച്ച്, കാരണം എല്ലാത്തിനും ആർക്കും സമയമല്ലല്ലോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു ഫെസിലിറ്റിയൊക്കെ വേണം. അപ്പോൾ ഭയങ്കര അത്ഭുതമായിട്ടുണ്ട്. അതെന്തായാലും എല്ലാവരും ഇവിടെ വന്ന് കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം അത്രയും അത്ഭുതപ്പെടുത്തുന്ന ഓരോ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ നിക്സാൻ ഇലക്ട്രോണിക്സിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, പക്ഷേ ഞാൻ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. സോറി കേട്ടോ, 1-2 കാര്യം പറയാൻ വിട്ടുപോയി. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന നമ്മുടെ നിക്സാൻ ഇലക്ട്രോണിക്സിൻ്റെ മാനേജിങ് ഡയറക്ടർ മൊയ്തു സാറിന് ഒരു ബിഗ് താങ്ക്സ് ഉണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ എടുത്ത് തീരുന്നത് വരെ എൻ്റെ കൂടെ നിന്ന് അവിടുത്തെ ഒരു സ്റ്റാഫ് നിമിഷ, പ്രത്യേക ഹായ് ഉണ്ട്.
പിന്നെ ഇതുവരെയും നിക്ഷാനിൽ പോകാത്തവരെന്തായാലും പോകണം. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഷോറൂമും കൂടിയാണ് നമ്മുടെ നിക്ഷാൻ. അപ്പോൾ എല്ലാവരും പോയി കാണണം. പിന്നെ എൻ്റെ കഴിഞ്ഞ വീഡിയോൻ്റെ ഒരു കമൻറ്റ് ഞാൻ കണ്ടു, ഒരു വണ്ടി വിളിച്ചിട്ട് പോയ ഒരുപാട് സാധനങ്ങൾ വാങ്ങാം, അതിലെന്താ സംശയം? ഒരു സംശയമല്ല, നമ്മൾ വണ്ടി വിളിച്ച് പോകുന്നത് നമുക്ക് ഒരു നഷ്ടം വരില്ല. എന്താ വെച്ചാൽ ഇനി പൈസ ഇല്ലാത്തവർ വിഷമിക്കേണ്ട, EMI ഉണ്ട്, പിന്നെ 0 ഇൻട്രസ്റ്റ് ആണ്, പിന്നെ ഓഫർ എപ്പോഴും റണ്ണിങ് ആണ്. അപ്പോൾ എല്ലാവരും പോകുക. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.